Hi friends, welcome back to Zach's Varieties. Hakka noodles. ഒരു ചൈനീസ് ഫുഡാണ്, ഇന്തോ ചൈനീസ് ടേസ്റ്റിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ അങ്ങനെ ഒരു രണ്ട് കോലിൻ്റെ മുകളിൽ ഇങ്ങനെ അങ്ങനെ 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 കൂട്ടിയിട്ടാണ് അവിടെ കഴിക്കുന്നത്. ഈ ചൈനീസ് ചൈനയിലത്തെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിരുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയ ആ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഈ ഒരു ഹക്ക നൂഡിൽസ് ഒരു ഇന്തോ ചൈനീസ് ടേസ്റ്റിൽ ഉള്ളതാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുക, സിമ്പിളായിട്ട് ഉണ്ടാക്കുക, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പണ്ട് ചൈനയിൽ പോയപ്പോൾ ചെറിയൊരു കഥയും കൂടി പറയാം. ചൈനയിൽ പോയി റെസ്റ്റോറൻറ്റിൽ പോയിരുന്ന സമയത്ത് അവിടെ സാധാരണ സപ്ലയർ വന്നിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരല്ലേ ചെയ്യാം. ഇതവിടെ ഇരുന്ന് പറഞ്ഞാൽ തന്നെ ഒരു അടുപ്പും കാര്യങ്ങളും ചെറുതവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. പിന്നെ ഇതേപോലെ നൂഡിൽസിൻ്റെ സാധനങ്ങളും മസാലയൊക്കെ വെക്കും. പിന്നെ നമ്മൾ തന്നെ സ്വന്തം പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ തന്നെ കഴിക്കണം. അത് നമ്മൾ പൈസ കൊടുക്കുമ്പോൾ വേണം നമ്മൾ തന്നെ പാകം ചെയ്യണമെന്ന അവസ്ഥയാണ് അവിടെ ഉള്ളത്. അവിടുത്തെ വലിയ ഹോട്ടലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു പിന്നെ ഒരു ഹക്ക നൂഡിൽസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി, കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ. എന്നാൽ പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലിങ്ക്, ഇതിൻ്റെ ലിങ്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. പിന്നെ കമൻ്റ് എന്തായാലും പോസ്റ്റ് ചെയ്യണം. ഓക്കെ. എന്നാൽ പിന്നെ നമുക്ക് എപ്പിസോഡിൽ കടക്കാം. ഈ ഹക്ക നൂഡിൽസിൻ്റെ മൂന്ന് പാക്കറ്റ്, ഒരു പാക്കറ്റ് എന്ന് പറഞ്ഞാൽ 500 ഗ്രാം ഉള്ളത്. അത് പാക്കറ്റ് പൊളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകരുത്, പൊളിക്കുന്നതിന് പിന്നെ കാണിക്കുന്നുണ്ട്. ഒരു 5 വലിയുള്ളി, 2 തക്കാളി, 2 ക്യാരറ്റ് വലിയ ക്യാരറ്റ്, 1 ക്യാപ്സിക്കം, ചിക്കൻ സ്റ്റോക്കിൻ്റെ 1 പീസ്, 6 പച്ചമുളക്, 4 കോഴിമുട്ട, 1 പിടുത്തം മല്ലിയില, അതിൻ്റെ 1 പകുതി പുതിനയുടെ ഇല, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും ഓരോ ടേബിൾ സ്പൂൺ വീതം, ഉപ്പ് പാകത്തിന്, 1 സ്പൂണ് ഗരം മസാല, ടീസ്പൂണാണ് ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഇതാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. അത് ഈ പാക്കറ്റ് ഇങ്ങനെ പൊളിക്കുക. ഹക്ക നൂഡിൽസിൻ്റെ പാക്കറ്റ് പൊളിച്ചതുപോലെ ഉണ്ടാവും. അത് ഇതുപോലെ നമുക്ക് ഇങ്ങനെ പൊളിക്കുക. ചൈനയിലൊക്കെ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഫുൾ ലെങ്ത്തിൽ തന്നെ എടുക്കുക. പക്ഷേ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഫുൾ ലെങ്ത്തിൽ കഴിക്കലും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഇതിങ്ങനെ പൊളിച്ചിട്ട് പാക്കറ്റ് പൊളിച്ചിടുക. ഇതുപോലെ ഉണ്ടാവും പാക്കറ്റ് പൊളിച്ചു കഴിഞ്ഞാൽ. ശേഷം ഇത് മുങ്ങുന്ന അളവിൽ, ഇത് മുങ്ങി കുറച്ചുകൂടി അധികം നിൽക്കണം. ഉപ്പ് പാകത്തിനിട്ടിട്ട് ഉപ്പ് കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഈ വെള്ളം നല്ലോണം തിളപ്പിക്കുക. തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഈ ഹക്ക നൂഡിൽസ് ഇട്ടിട്ട് അത് 5 മിനിറ്റ് അതിലിട്ട് വേവിക്കുക. വെന്ത് കഴിഞ്ഞിട്ട് അത് ഊറ്റുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഊറ്റുന്ന സമയത്ത് ഈ തിളച്ച വെള്ളത്തിലേക്ക് തന്നെ സാധാ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു വലിയ പാത്രത്തിൽ വെച്ചിട്ട് ഊറ്റുക. ഊറ്റിക്കഴിഞ്ഞ ശേഷം അതിലേക്ക് നല്ലവണ്ണം തണുത്ത വെള്ളം ഒഴിക്കണം. നല്ലവണ്ണം തണുത്ത വെള്ളം ഒഴിച്ച് കൈകൊണ്ട് ശരിക്കും ഇങ്ങനെ ഇളക്കി മറിക്കണം. അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ച് അതൊരു പശ പോലെ ഉണ്ടാവും ഈ നൂഡിൽസ് വെന്ത് കഴിഞ്ഞാൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ടൊന്നൊരു കാറ്റ് കെട്ടാൻ വേണ്ടി ഒരു പരന്ന പാത്രത്തിലേക്ക് വിടർത്തിയിടണം. നമ്മൾ ഫ്രൈഡ് റൈസ് ഒക്കെ ഇടുന്ന പോലെ. ഇതൊക്കെ അപ്പോൾ കഴിഞ്ഞിട്ട് ചെയ്താണിത്. ശേഷം ഇതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് പിന്നെ ഈ സൺഫ്ലവർ ഓയിൽ സ്വല്പം ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക ശരിക്കൊന്നും. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഒന്നും തമ്മിൽ ഒന്നും ഒട്ടാതിരിക്കും, മറ്റേ ഒട്ടിപ്പിടിച്ചോളും. ഈ തണുത്ത വെള്ളത്തിൽ നല്ലോണം കഴുകണേ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഇത് കംപ്ലീറ്റ്, ഇത് എല്ലാതും വേവിച്ചത് കംപ്ലീറ്റ് ഊറ്റിക്കഴിഞ്ഞ ശേഷം ഇതുപോലെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യമാണ്. വേണമെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ അത്രയും സൗകര്യമാണ്. കുറച്ചുകൂടി ഒന്ന് തണുത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ബെറ്ററാണ്. ശരിക്കും അങ്ങോട്ട് ഇളക്കി മറിക്കുക, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ചു. ഇതുപോലത്തെ പരന്ന ചട്ടം ഉപയോഗിക്കുകയാണ് നല്ലത്. പിന്നെ 1 കോഴിമുട്ട 4 എണ്ണം കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് ശരിക്കും ഇട്ട് മിക്സ് ചെയ്തിട്ട് അതിനിങ്ങനെ ചെറിയ ചെറിയ പീസ് പോലെ ആക്കുക. ഇതുപോലെ
അതിന് ഒരു സ്വല്പം പാകത്തിന് ഉപ്പിട്ടിട്ട് ഇതുപോലെ ചെയ്തിട്ട് ചെയ്യുക. അതൊരു കഴിഞ്ഞ ശേഷം അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. മസാല ഉണ്ടാക്കാൻ ആദ്യം ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ട് അതിലേക്ക് ഉള്ളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ ഉള്ളി നല്ലോണം അങ്ങോട്ട് വാട്ടുക. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് ക്യാരറ്റ് ഇടുക, അതും ജസ്റ്റ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ശേഷം ഉപ്പ് പാകത്തിനിടുക. ശേഷം ആ തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അതും അതിലേക്ക് ഇടുക. വീണ്ടും ഇതൊക്കെ നല്ല ചൂടിലാണ് വെക്കേണ്ടത്. ശേഷം ആ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരച്ചതും അതിലേക്ക് ഇട്ടിട്ട് ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒരു സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് ഒരു ടീസ്പൂണാണ് ഈ കുരുമുളകിന്റെ പൊടി, പിന്നെ ഒരു ആ ചിക്കൻ സ്ട്രോക്കിന്റെ ഒരു പീസ് എടുത്തിട്ട് അത് അതിൽ ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ആ എണ്ണയിൽ വെച്ചിട്ട് ഇളക്കുക. അപ്പോൾ കംപ്ലീറ്റ് എല്ലാ ഭാഗവും അങ്ങോട്ട് ഇളക്കുക. ശേഷം ആ പച്ചമുളക് ഇടുക, പച്ചമുളക് ഇളക്കുക, പിന്നെ കോഴിമുട്ട ഇതുപോലെ ചീകി വെച്ചത് അതും അതിലേക്ക് ഇടുക. എന്നിട്ടൊന്ന് ഒരു 5 മിനിറ്റ് ചെറുതീയിൽ അടച്ചു വെക്കുക. ശേഷം എന്ത് ചെയ്യുക, അതിലേക്ക് ആ പുതിനയുടെ ഇലയും പിന്നെ മല്ലിയുടെ ഇലയും ഇട്ടിട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇപ്പോൾ സംഭവം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ ക്യാപ്സിക്ക ലാസ്റ്റ് ഇട്ടാൽ മതി. ക്യാപ്സിക്ക ലാസ്റ്റ് ഇട്ടാൽ മതി, ലാസ്റ്റിൽ ഇട്ടിട്ട് അങ്ങനെ എല്ലാവരും അതിൻ്റെ മണവും കാര്യങ്ങളും പോയി പോകും. ഇനി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണം വലിയ പാത്രത്തിലേക്ക് കുറച്ച് അതിലേക്ക് ഇടുക. ഒരു 1/4 ഭാഗം ഇട്ടിട്ട് ഈ നൂഡിൽസ് അതിലേക്ക് കുറച്ച് മസാല ഇട്ടിട്ട് പിന്നെ അത് ശരിക്കും ഇങ്ങനെ നല്ല ഉണ്ടെന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തും മിക്സ് ചെയ്യുക. ഇതുപോലെ വീണ്ടും ചെയ്യുക. വീണ്ടും പിന്നെ മസാല ഇടുക, പിന്നെയും മിക്സ് ചെയ്യുക, പിന്നെയും മസാല ഇടുക. അങ്ങനെ ഏറ്റവും ടോപ്പിൽ ഇതേപോലെ എത്തുന്ന സമയത്ത് ടോപ്പിലും മസാല ഇട്ടിട്ട് കംപ്ലീറ്റ് ഇളക്കിയെടുക്കുക. ഇതൊരു 12-13 ആക്കി ഇത് കഴിക്കുക. ഈ ഒരു 3 പാക്കറ്റുണ്ട്. നല്ല സുഭിക്ഷയായിട്ട് കഴിക്കുക. ഇത് ഏറ്റവും ടോപ്പിൽ ഇട്ടിട്ട് പിന്നെ വീണ്ടും മസാല കംപ്ലീറ്റ് മിക്സ് ചെയ്യുക. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഇതൊരു ഇന്തോ ചൈനീസ് ഫുഡാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇനി കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ വേറെ ടേസ്റ്റ് ആയിപ്പോൾ. എന്നാൽ പിന്നെ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഓക്കെ, ബൈ.